മുൻപൊക്കെ എൻ്റെ പേര് പറയാൻ ആർക്കും പേടിയുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തോ നാണക്കേടാ എൻ്റെ പേര് പറയുന്നതിൽ. എന്നെ വിറ്റ് കാശാക്കുന്നതിലോ എന്നെ ചുട്ട് കഴിക്കുന്നതിലോ വറുത്ത് കഴിക്കുന്നതിലോ ഇവർക്കൊക്കെ ഒരു നാണക്കേടുമില്ല. പക്ഷേ നാണക്കേട് എൻ്റെ പേര് പറയുന്നതിലാണ്. കണ്ടോ, ഞാൻ ഇലയെല്ലാം കരിഞ്ഞ് ഞാനും മൂട്ടി വീഴും. അന്ന് നിങ്ങൾ മനസ്സിലാക്കും, ഇവനൊന്ന് പരുവമായെങ്കിൽ ഇവനെ ചുട്ടു തിന്നാമായിരുന്നു എന്ന്. നിങ്ങളുടെ നാണക്കേട് അപ്പോഴും തീരും. അല്ല പിന്നെ എന്തോ നാണക്കേടാ എന്നെ ഇപ്പോൾ കണ്ട. എൻ്റെ പേര് പറയുന്നത് നാണക്കേടുള്ളവർ എന്നെ നോക്കണ്ട, അത്രയേ ഉള്ളൂ. അല്ല പിന്നെ എന്നെ കാണാൻ എന്ത് ചന്തമാ. ഞാൻ കുറച്ചുകൂടെ വളർന്ന് എന്നിലേക്ക് മാങ്ങയായി. പിന്നെ അതിനേക്കാളും ചന്തമല്ലേ ഇപ്പോൾ പൂവും എൻ്റെ ചെറുപ്രായവും. നിങ്ങൾക്കാർക്കും എന്നെ ഇഷ്ടമല്ല അല്ലേ? വേണ്ട, എന്നെ ഇഷ്ടമില്ലാത്തവർ എന്നെ നോക്കണ്ട. കണ്ട, ഞാൻ നിൽക്കുന്നത് കണ്ട, പൂവും ഞാനും ഒക്കെയായി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി എനിക്ക് മാങ്ങ ഒന്ന് പച്ച കളറിലായി, മഞ്ഞ കളറായി. പഴുത്ത് മൂട്ടി വീണാൽ അത് ഭക്ഷിക്കാൻ കുറച്ച് കിളികളും ആക്രാന്തപ്പെട്ട മനുഷ്യരും. എന്നെ വറുത്തു തിന്നാനോ അതിലും ഗംഭീരം. ചുട്ടു തിന്നാനോ പറയണ്ട പിന്നെ. കൊടുത്ത് കാശാക്കാനോ അല്ല പിന്നെ എന്ത് പറയാൻ. എൻ്റെ വിധിയായി പോയില്ലേ ഇത്. എന്നാൽ ഇനി ഞാൻ പഴുത്ത് മാങ്ങയാവുന്നത് കാണാം. പോരെ? കണ്ടോ, എൻ്റെ ആട്ടം തന്നെ എങ്ങനെയുണ്ടെന്ന് നോക്ക്. നിങ്ങൾക്ക് ആർക്കും എന്നെ ഇഷ്ടമില്ലല്ലേ? കണ്ട, ഞാൻ ആടുന്ന ആട്ടം കണ്ടില്ലേ? നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുമോ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ആടാൻ? ഇത് കണ്ടോ, എന്തോരാട്ടമായെന്ന് ഞാൻ. ഇനി എന്നിൽ മാങ്ങയായി, മാങ്ങ വലുതായി, മഞ്ഞ കളറായി പഴുത്ത് മൂട്ടിൽ വീഴുന്നത് വരെ വീട്ടുകാർക്കൊരു വെപ്രാളമായിരിക്കും. കിളി കൊണ്ടുപോയാലോ എന്നെ എന്നോർത്തിട്ടായിരിക്കും. എന്നാ ബായ്, ശരി, ഓക്കെ.